നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. സിപിഎമ്മിന്റെ പാർട്ടി ശൈലിയിൽ തന്നെ സംസ്ഥാനത്തെ ഭരണ സംവിധാനങ്ങളെയും പിണറായി വിജയൻ ഹൈജാക്ക് ചെയ്യുന്നുണ്ടോ? പൊതുഭരണ വകുപ്പിന്റെ ചുമതലക്കാരനായ മുഖ്യമന്ത്രി മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിൽ അടക്കം നേരിട്ട് കൈകടത്തി തീരുമാനമെടുക്കുന്നു. ഇനി മുതൽ അദ്ദേഹത്തിന് അതിനായി അവസരം കിട്ടും. ഇതിനായി ജീവനക്കാരുടെ നിയമനവും സ്ഥലം മാറ്റവും സ്ഥാനക്കയറ്റവും അടക്കമുള്ള കാര്യങ്ങൾ പൊതുഭരണ വകുപ്പിന് സമഗ്ര അംഗീകാരം നൽകി ഉത്തരവ് പുറത്തിറക്കുകയാണ്. ഫലത്തിൽ മന്ത്രിസഭയിലെ മറ്റു മന്ത്രിമാരുടെ വകുപ്പുകൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഭരിക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ജീവനക്കാരുടെ നിയമനവും സ്ഥലം മാറ്റവും സ്ഥാനക്കയറ്റവും ഉൾപ്പെടെ വർഷങ്ങളായി വകുപ്പ് മേധാവികളുടെ ചുമതലയിലായിരുന്ന അധികാരങ്ങൾ സെക്രട്ടേറിയറ്റിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് കൈമാറിക്കൊണ്ടാണ് സർക്കാർ ഉത്തരവിറക്കിയത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരുടെ പൂർണ്ണ നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പൊതുഭരണ വകുപ്പിനാണ്. ഇതോടെ ഈ വകുപ്പുകളിലെല്ലാം ഇനി മുതൽ പിണറായി നേരിട്ടിടപെടും. പൊതുഭരണ വകുപ്പിന് ഇതോടെ ഘടകകക്ഷി മന്ത്രിമാരുടെ വകുപ്പുകളിൽ ഉൾപ്പെടെ നിയന്ത്രണം ലഭിക്കും. മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിൽ മുഖ്യമന്ത്രി കൈകടത്തുന്നതിൽ അതൃപ്തി പുകയുന്നുണ്ട്. ഇതിനെതിരെ സിപിഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൌൺസിൽ രംഗത്തെത്തി. എല്ലാ അധികാരങ്ങളും പൊതുഭരണ വകുപ്പിൽ കേന്ദ്രീകരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഇവരുടെ പക്ഷം. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർക്ക് ഇത്രയേറെ അധികാരങ്ങൾ നൽകുന്നത് പൊതുഭരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി കൺവീനറായ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. സർക്കാർ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും നിയമിച്ച പൊതുഭരണ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കോടതി ഓഫീസർമാർ, സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർ, സ്പെഷ്യൽ ഓഫീസർമാർ എന്നിവർക്കാണ് കൂടുതൽ അധികാരം ലഭിക്കുക. പൊതുഭരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി വി വേണുവിന്റെ ഉത്തരവ് പ്രകാരം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർക്ക് നൽകിയിട്ടുള്ള ചുമതലകൾ വിശാലമാണ്. അത് ഇങ്ങനെയാണ്: നിബന്ധനകൾക്ക് വിധേയമായി വകുപ്പുകളിലെ വിജിലൻസ് മേധാവിയുടെ ചുമതല, ജീവനക്കാരുടെ നിയമനം, സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം എന്നിവയുടെ മേൽനോട്ടം, ജീവനക്കാരുടെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായുള്ള മേൽനോട്ടം, ജീവനക്കാരുടെ സീനിയോറിറ്റി ലിസ്റ്റ് എല്ലാ വർഷവും ജനുവരി 1 ഇറക്കുന്നതിന് നടപടി സ്വീകരിക്കുക, വകുപ്പുതല പ്രമോഷൻ കമ്മിറ്റി ഡിസംബറിനകം ചേരുന്നതിനുള്ള നടപടി സ്വീകരിക്കുക, കോടതിയെ ലക്ഷ്യത്തിന് സാഹചര്യം ഒരുക്കാതെ ഭരണഘടനാപരമായ ഫയലുകൾ ചട്ടങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും അനുസൃതമായി കൈകാര്യം ചെയ്യുക, നോൺ ഗസറ്റഡ് ജീവനക്കാരുടെ വർഷം തോറുമുള്ള ശമ്പള വർധന, അവധി, സർവീസ് ബുക്ക്, പെൻഷൻ, കുടുംബ പെൻഷൻ തുടങ്ങിയവയുടെ ചുമതല. ഇതുകൂടാതെ ഇൻഫർമേഷൻ ഓഫീസർമാരുടെ ചുമതലയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാർക്കാണ്. ജീവനക്കാരുടെ ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വകുപ്പിന്റെ ഓഫീസ് പ്രവർത്തനം സംബന്ധിച്ച ചുമതല, ഓഫീസ് ജീവനക്കാരുടെ കാര്യങ്ങളിലും ക്യാഷ് ബുക്ക് മേൽനോട്ടവും പെർമനന്റ് അഡ്വാൻസ് രജിസ്റ്റർ മേൽനോട്ടം, ട്രഷറിൽ സമർപ്പിക്കേണ്ട രേഖകളുടെ അധികാരം, വകുപ്പുകളിലെ ജീവനക്കാരുടെ ശമ്പളവും മറ്റധികാരവും, ഒഴിവുകൾ PSC റിപ്പോർട്ട് ചെയ്യുക, ജീവനക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട PSCയുമായി കത്തിടപാട് നടത്തുക, നിയമനം ലഭിച്ച ജീവനക്കാരുടെ സ്വഭാവ പരിശോധന, സ്ഥാനക്കയറ്റം, ഹയർ ഗ്രേഡ് അനുവദിക്കൽ, നിയമനം, അസ്ഥിരപ്പെടുത്തൽ, സീനിയോറിറ്റി എന്നിവയുടെ ചുമതലകളിലും ഇതെല്ലാം പൊതുഭരണ വകുപ്പിനെ ലഭിക്കും. കൂടാതെ സംവരണ സ്പോർട്സ് കോട്ട നിയമനം, ഇ ഓഫീസ് പ്രവർത്തനം നടപ്പാക്കുക, പഞ്ചിംഗ്, പൗരാവകാശ രേഖ, ഹരിത പെരുമാറ്റച്ചട്ടം എന്നിവയുടെ ചുമതല, ഭരണ നിർവഹണ റിപ്പോർട്ടുകൾ സർക്കാരിന് സമർപ്പിക്കുക, വിവരാവകാശ രേഖകളുടെ ഇന്റേണൽ ഓഡിറ്റിംഗിന്റെ ചുമതല, നിയമസഭാ സമിതികൾ, അക്കൗണ്ടന്റ് ജനറൽ എന്നിവരുമായുള്ള കത്തിടപാട് തുടങ്ങിയ കാര്യങ്ങളും ഇപ്പോൾ ലഭ്യമാകും. ഭരണത്തിന്റെ വേഗം കൂട്ടുക എന്നാണ് സർക്കാർ വാദമെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മറ്റു വകുപ്പുകളിൽ നേരിട്ടിടപെടാൻ സാധിക്കുമെന്നാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത. ഇതിൽ CPI മന്ത്രിമാർ എതിർപ്പുയർത്താനുള്ള സാധ്യതയും ഉണ്ട്. അടുത്തിടെ ഹൌസിംഗ് ബോർഡ് പിരിച്ചുവിടലുമായി ബന്ധപ്പെട്ട കുറിപ്പ് തിരുത്താത്തതിനെ ചൊല്ലി മന്ത്രിസഭയിൽ മുൻ ചീഫ് സെക്രട്ടറിയോട് കയർത്ത മന്ത്രി K രാജൻ രംഗത്ത് വന്നത് വാർത്തകളിൽ ഇടം നേടിയതാണ്. ഇടതുമുന്നണിക്കും മന്ത്രിസഭയ്ക്കും മുകളിലെല്ലാ ഉദ്യോഗസ്ഥരുടെയും മന്ത്രിമാരുടെയും നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണെന്ന് മന്ത്രി രാജൻ അന്ന് തുറന്നടിച്ചിരുന്നു. ഭൂമിയുടെ തരം മാറ്റലുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പിന് ലഭിച്ച പണം വകമാറ്റാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച ചീഫ് സെക്രട്ടറിയുടെ നടപടിയെ ചോദ്യം ചെയ്താണ് മന്ത്രി പ്രകോപിതനായത്. ഒരു ഘട്ടത്തിൽ മന്ത്രിയെ വിലക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടിടപെട്ടെങ്കിലും വഴങ്ങാത്ത അവസ്ഥയായിരുന്നു അന്നുണ്ടായത്. ഭൂമിയുടെ തരംമാറ്റവുമായി ബന്ധപ്പെട്ട ഫീസിനത്തിൽ റവന്യൂ വകുപ്പിന് 800 കോടിയിലധികം രൂപ അടുത്തിടെ സമാഹരിച്ചിട്ടുണ്ട്. തരംമാറ്റം പൂർത്തിയാക്കാത്തതിനാൽ ഫീസിനത്തിൽ കൂടുതൽ പണം കിട്ടാനുമുണ്ട്. ഈ തുക തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പദ്ധതി വിഹിതത്തിലേക്ക് വക മാറ്റാമെന്ന നിർദ്ദേശമാണ് ബജറ്റ് സംബന്ധിച്ച് മന്ത്രിസഭയിൽ നടന്ന പ്രാഥമിക ചർച്ചയ്ക്കിടെ ചീഫ് സെക്രട്ടറി VP ജോയ് മുന്നോട്ട് വെച്ചത്. ഇത് അംഗീകരിക്കാതെ K രാജൻ ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറാവുകയുമായിരുന്നു. ഫലത്തിൽ മുഖ്യമന്ത്രിക്ക് എല്ലാ വകുപ്പുകളിലും ഇടപെടാനുള്ള അവസരം, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള അവസരം, ഒരു ഏകാധിപതിയെ പോലെ എല്ലാ വകുപ്പുകളും അടക്കി ഭരിക്കാനാണ് പിണറായി വിജയന്റെ ഇപ്പോഴത്തെ നീക്കമെന്ന് വ്യക്തമാവുന്നു.